അടുത്ത അടിപൊളി ഒരു സാധനമാണ് ഡി ബ്രോളി വേവ് ലെങ്ത്. നമുക്ക് ഡി ബ്രോയ് എന്നാണ് പറയേണ്ടത്. ഓക്കെ, ഇപ്പോൾ എല്ലാവരും പറഞ്ഞു ഡി ബ്രോഗ്ലി എന്ന് പറയുന്ന ആളുകളുണ്ട്, ഡി ബ്രോളി എന്ന് പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയുക. ഓക്കെ, ഡി ബ്രോയ് വേവ് ലെങ്ത്. ഓക്കെ, ഒന്നുമില്ല, ഞാനിവിടെ പറയാം. ഞാനിവിടെ ഇതുവഴി നടന്നു പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ഇതുവഴി ഓടിപ്പോകുന്നു. ഓക്കെ, ഇപ്പോൾ ഓടിപ്പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ എന്നെ പേപ്പട്ടി ഓടിക്കുന്നതെന്ന് വെച്ചോളൂ, ഒരു സന്തോഷം തോന്നി. ഓക്കെ, കാലിനെ പേപ്പട്ടി ഓടിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ നിന്ന് ഓടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഒരു വേവ് ജനറേറ്റ് ആവും. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഫോമിലാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഒരു സാധനം ഇതുവഴി പോയാൽ, ഇപ്പോൾ ഒരു ആന ഇതുവഴി നടന്നു പോയി, ആന നടന്നു പോകുന്ന സമയത്ത് അവിടെ ഒരു വേവ് ജനറേറ്റ് ആവും. ഓക്കെ, ഓർത്ത് വെച്ചോണം. ആ വേവിന് ഒരു വേവ് ലെങ്ത് ഉണ്ടാവും. അതുപോലെ ഒരു പാർട്ടിക്കിൾ ഇതുവഴി പോയി, ആ പാർട്ടിക്കിൾ പോകുന്ന സമയത്ത് ഒരു വേവ് അവിടെ ജനറേറ്റ് ആവും. ആ വേവിന് ഒരു വേവ് ലെങ്ത് ഉണ്ടാവും. ഓക്കെ, ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എന്താണ്, മൂവിങ് പാർട്ടിക്കിൾ ക്യാൻ ബി അസോസിയേറ്റഡ് വിത്ത് എ വേവ്. Moving particle can be associated with a wave. The wavelength of the wave lambda is equal to h by p എന്നാണ്. h by p. h എന്ന് പറഞ്ഞാൽ പ്ലാങ്ക്സ് കോൺസ്റ്റന്റ്, p എന്താണ്, മൊമെന്റം. ഓക്കെ, അപ്പോൾ ലാംഡ ഈസ് ഈക്വൽ ടു h by മൊമെന്റം എന്ന് പറഞ്ഞാൽ മാസ് ഇൻറ്റു വെലോസിറ്റി അല്ലേ. അപ്പോൾ ഈ ഇക്വേഷനെ വിളിക്കുന്ന പേരാണ് ഡി ബ്രോയ് വേവ് ലെങ്ത് ഇക്വേഷൻ. എന്താണ്, മൂവിങ് പാർട്ടിക്കിൾ ക്യാൻ ബി അസോസിയേറ്റഡ് വിത്ത് എ വേവ്. ദ വേവ് ലെങ്ത് ഓഫ് ദ വേവ് ഈസ് ഈക്വൽ ടു h by p, വേർ h ഈസ് പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ആൻഡ് p ഈസ് മൊമെന്റം. ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ? ഇനി നിങ്ങൾ പറയുക, കണ്ടേ, നമ്മളിവിടെ ഒരു ഇലക്ട്രോൺ പോയി. ഓക്കെ, ഇതുവഴി ഒരു ഇലക്ട്രോൺ അങ്ങോട്ട് പോയി. ഇലക്ട്രോൺ അങ്ങോട്ട് പോകുന്ന സമയത്ത് അവിടെ ഒരു മാറ്റർ, ഇലക്ട്രോൺ എന്ന് പറയുന്നത് മാറ്റർ ഉണ്ടാക്കിയിരിക്കുന്നത് ഇതുപോലുള്ള ഇലക്ട്രോൺ പോലുള്ള പാർട്ടിക്കിൾസ് വെച്ചാണല്ലോ. അപ്പോൾ ഈ ഇലക്ട്രോൺ എന്ന് പറയുന്നത് അപ്പോൾ ഒരു പാർട്ടിക്കിളാണ്. ഇലക്ട്രോൺ ഇതുവഴി പോയപ്പോഴത്തേക്ക് ഒരു വേവ് ജനറേറ്റ് ആയി. അപ്പോൾ ആ വേവിനെ മാറ്റർ വേവ് എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് പറയാം. അപ്പോൾ ഇവിടെ ഇലക്ട്രോൺ പോയി, അപ്പോൾ ഒരു വേവ് ഉണ്ടായേ. ഓക്കെ, ഒരു വേവ് ഉണ്ടായി. ഓക്കെ, അപ്പോൾ ഇലക്ട്രോൺ പോയി, അവിടെ ഒരു വേവ് ഉണ്ടായി. ആ വേവിൻ്റെ വേവ് ലെങ്ത് എന്ന് പറയുന്നത് h by mv ആണ്. നിങ്ങൾ നോക്കൂ, ഇലക്ട്രോണിൻ്റെ മാസ് കുറവല്ലേ? ഇപ്പോൾ ഇലക്ട്രോണിൻ്റെ മാസ് കുറവാണ്. അപ്പോൾ വേവ് ലെങ്ത് എന്ന് പറയുന്നത് മോറായിരിക്കും. ഓക്കെ, ഇനി ഇതുവഴി ഒരു ആന പോയെന്നിരിക്കട്ടെ. ആന പോകുന്ന സമയത്ത് ആനയുടെ മാസ് കൂടുതലാണ്. ആനയുടെ മാസ് കൂടുതലായതുകൊണ്ട് ഫോർ ദ എലിഫൻറ്റ്, ആ എലിഫൻറ്റിനെ സംബന്ധിച്ച് മാസ് കൂടുതലാണ്. മാസ് കൂടുതലാണെങ്കിൽ ലാംഡ സ്മോൾ ആയിരിക്കും. അപ്പോൾ ലാംഡ വളരെ സ്മോൾ ആയിരിക്കും. വളരെ സ്മോൾ എന്ന് പറഞ്ഞാൽ മെഷർ ചെയ്യാൻ പോലും പറ്റാത്തത്രയും സ്മോൾ ആയിരിക്കും. അപ്പോൾ ഓർത്ത് വെച്ചോണം. അപ്പോൾ ഡി ബ്രോയ് വേവ് ലെങ്ത് ഇക്വേഷൻ്റെ സിഗ്നിഫിക്കൻസ് ആണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സി, മൂവിങ് പാർട്ടിക്കിൾ ക്യാൻ ബി അസോസിയേറ്റഡ് വിത്ത് എ വേവ്. അപ്പോൾ ആന പോയാലും ഇലക്ട്രോൺ പോയാലും അവിടെ ഒരു വേവ് ജനറേറ്റ് ആവും, ശരിയല്ലേ? പക്ഷേ ആന പോകുമ്പോൾ ഉണ്ടാകുന്ന വേവിനെ നമുക്ക് അതിൻ്റെ വേവ് ലെങ്ത് മെഷർ ചെയ്യാൻ പോലും പറ്റാത്തത്രയും ചെറുതായിരിക്കും. പക്ഷേ ഇലക്ട്രോൺ പോകുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന വേവ് കമ്പാരിറ്റീവ്ലി വലിയ വേവ് ആയിരിക്കും. കാരണം അതിൻ്റെ വേവ് ലെങ്ത് മെഷർ ചെയ്യാൻ പറ്റും. ഇനി വേവ് ലെങ്ത് എന്ന് പറയുന്നത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ആണ് മാസ് എന്നാണ് നമ്മളിവിടെ കണ്ടത്. ഓക്കെ, അപ്പോൾ ഓർത്ത് വെച്ചോണം. So what is de Broglie wavelength equation? Lambda, a moving particle can be associated with a wave. The wavelength of the wave is equal to h by p, where p is a momentum, h is Planck's constant. Then it is very clear, wavelength is inversely proportional to mass. So for an electron, the lambda value will be more because the mass of electron is small. See, suppose an elephant is moving here, see, walking here, see, its mass is more, so wavelength of the wave obtained will be very, very small, negligibly small, so we won't be able to measure it. Okay.